കുളി കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ ഓർത്തത് ആമസോണിൽ നിന്ന് വാങ്ങിച്ച ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് കൂടെ കാണിക്കാമെന്ന്. അതായത് അഗാരോ വോളിമൈസർ ഹെയർ ഡ്രയറാണ് ഞാൻ മേടിച്ചത് ആമസോണിൽ നിന്ന്. അപ്പം നമുക്കിതിൻ്റെ യൂസ് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞ അഗാരോ വോളിമൈസർ ഹെയർ ഡ്രയർ. മറ്റുള്ള ഹെയർ ഡ്രയർ പോലെയല്ല, കുറച്ച് വലുതാണ്. നമുക്കിത് ഇങ്ങനെ ഗത പോലൊക്കെ പിടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ഇത് നമുക്ക് ചീപ്പ് പോലെ ഇങ്ങനെ ചീകി ഇങ്ങനെ വരുമ്പോൾ സ്മൂത്തായിട്ടും സ്ട്രെയിറ്റ് ആയിട്ടും വരും. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇതിൻ്റെ സെറ്റിങ്സ് ഇവിടെയാണ് ഓൺ ആക്കുന്നത്, റൊട്ടേറ്റ് ചെയ്താണ്. അപ്പോൾ സാധാരണ ഹെയർ ഡ്രയർ പോലെ സൗണ്ടിന് ഒരു മാറ്റവും ഇല്ല. പിന്നെ എൻ്റെ 3 ഹീറ്റും 2 സ്പീഡ് സെറ്റിങ്സുമാണ് ഇതിനുള്ളത്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഈ പോർഷൻ ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. നമുക്ക് സ്ട്രെയിറ്റ് ആവുമെന്ന് നോക്കാം. അപ്പോൾ ഈ ചീപ്പ് പോലെ ചീകി വെച്ചാൽ ഈ ഹെയർ ഡ്രയറിൻ്റെ ഒരു അഡ്വാൻറ്റേജ് എനിക്ക് തോന്നിയത്, നമുക്ക് പെട്ടെന്ന് എവിടെയൊന്ന് പോകണമെങ്കിൽ നമ്മൾ കോംബ് ചെയ്യുന്ന പോലെ ഹെയർ ചെയ്താൽ പെട്ടെന്ന് അത് സ്ട്രെയിറ്റ് ഒരു ടെമ്പററി സെറ്റപ്പ് പെട്ടെന്ന് നമ്മുടെ ഹെയർ സ്ട്രെയിറ്റ് ആയിട്ട് വരും. അതുപോലെ വെറ്റ് ഹെയർ യൂസ് ചെയ്യാതെ ശ്രദ്ധിക്കുക, അത് പ്രത്യേകം അതിൽ എഴുതിയിട്ടുണ്ട്. ഒരു ചെറിയൊരു നനവുള്ള ഹെയറിൽ യൂസ് ചെയ്യുന്നതായിരിക്കും എപ്പോഴും നല്ലത്. ഇതിപ്പോൾ ഞാൻ ഫുള്ള് അത് വെച്ച് സ്ട്രെയിറ്റ് ചെയ്തതാണ്. അപ്പോൾ എൻ്റെ ഏകദേശം ഒരു 80% 85% സ്ട്രെയിറ്റ് ആയതുപോലെ തന്നെ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാം ജസ്റ്റ് ഒന്ന് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കുക അഗാരോ വോളിമൈസർ ഹെയർ ഡ്രയർ.